ഹലോ, നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ പറഞ്ഞാൽ ഈ നൂലുണ്ട സാധാ നൂല്, ഈ നൂലും ഈ സ്ലാപ്ലെയറിൻ്റെ പിന്നു കൊണ്ട് ഒരു ഫിഷിങ് വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ നമ്മൾ സ്റ്റാപ്ലെയറിൻ്റെ പിന്നെ ഒരു 3-4 എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഇങ്ങനെ വളച്ച് ഒരു കുളത്ത് രൂപത്തിലാക്കുക, അതായത് അതേമാതിരി പക്ഷെ കുളത്ത് രൂപത്തിലാക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നൂലെടുത്ത് ഒരു 2 കെട്ട് കെട്ടുക. എന്നിട്ട് ഇതേമാതിരി ആക്കി സെറ്റാക്കി എടുക്കുക. സാധനം സെറ്റ് ആയിട്ടുണ്ടെങ്കില്ല ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നേരെ നമുക്ക് സ്പോട്ടിലോട്ട് പോയാലോ. അപ്പോൾ ഇതായിട്ട് നമ്മൾ ചൂണ്ടുന്ന സ്ഥലം നമ്മൾ ചെറിയ മൈദൻ്റെ പീസ് എടുത്ത് നമ്മൾ കുളത്തുമേലാക്കുക. കുളത്തുമേല ചെറിയ ഉണ്ടാക്കി ജസ്റ്റ് ഒന്ന് ആക്കി വെത്താൽ മതി. ജസ്റ്റ് ആക്കി വെച്ച് മുട്ട് നോക്കുകയാണ് കിട്ടുമെന്ന് നോക്കട്ടെ. അപ്പോൾ തൊട്ട് നമ്മുടെ ഫസ്റ്റ് മീൻ കിട്ടിയിട്ടാണ്. പള്ളത്തിയാണ്. അപ്പോൾ ഫസ്റ്റ് മീൻ കിട്ടി, ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളിങ്ങനെ കിട്ടുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഫസ്റ്റ് മീൻ പള്ളത്തി. അപ്പോൾ നമ്മൾ അടുത്തും കൂടി ഇടാൻ പോവാണ്. കിട്ടുമെന്നോ വല്ലതും കിട്ടുമെന്ന് നോക്കാം നമുക്ക്. ഈ അടുത്ത വെള്ളത്തെയും കിട്ടി. അടുത്ത വെള്ളത്തെയും കിട്ടിയ അത് അത്യാവശ്യം നേരത്തെ ഞാടി കുറച്ചും കൂടി വലുപ്പമുണ്ട്. അടുത്ത വെള്ളത്തെയും കിട്ടി. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി ഒരു പൊട്ടിപ്പോൾ എല്ലാം കൂടി കിട്ടി. അതിന് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാ നമുക്ക് കിട്ടി മീനതാ ഒരു 3-4 പാരലും 2 വെള്ളത്തെയാണ് കിട്ടിയത്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഉണ്ട്, കയ്യിലോട്ട് ഒഴിക്കുമ്പോൾ തന്നെ ഉണ്ട് 3-4 ചാടി പോയി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പിടിച്ചെടുത്തേക്ക് തന്നെ വെള്ളത്തേക്ക് തന്നെ ഇറക്കി വിടാം. അപ്പോൾ നമ്മൾ ഇറക്കി വിടുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മൾ വീഡിയോ. നമ്മൾ ഈ സ്റ്റാപ്ലെയറിന് പിന്നെ നൂലും കൊണ്ടും മീൻ പിടിക്കാൻ കഴിയുന്നുള്ള നമ്മൾ ചെറിയ വീഡിയോ ഒക്കെ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ പറഞ്ഞാൽ ഇതിൻ്റെ സെറ്റ് വീഡിയോ നമുക്ക് എടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യാം.